ഡ്രീംസ് ഓഫ് ഏഞ്ചൽസ് നമ്മൾ ഇതുവരെ ഇവിടെ യു കെയിൽ വരുന്നതിനെ കുറിച്ചും ഇവിടെ വന്ന ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരികയും കുട്ടികളെ സ്കൂളിൽ ചേർക്കുകയും ഷോപ്പിങ്ങും അങ്ങനെയുള്ള പല കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചു. NHS ഹോസ്പിറ്റൽസിലെ വർക്ക് എങ്ങനെയാണ്, വാർഡിലും ICUയിലും ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം ഞാൻ ഇതുവരെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ വർക്ക് മാത്രം പോരല്ലോ, നമുക്ക് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലെഷർ ഓപ്ഷൻസിനെ കുറിച്ച് സംസാരിക്കാം, ഇവിടെയുള്ള എൻ്റർടൈൻമെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് സംസാരിക്കാം. ഒത്തിരി അധികം എൻ്റർടൈൻമെൻറ്റ് ഓപ്ഷൻ ഉള്ള ഒരു രാജ്യമാണ് യു കെ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പാർക്കിലാണ്, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു പാർക്കാണിത്. അതുപോലെ എല്ലാ ഏരിയാസിലും ഒത്തിരി അധികം പാർക്കുകളുള്ള ഒരു രാജ്യമാണ് യു കെ. നമുക്ക് കുട്ടികളെ പാർക്കുകളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒത്തിരി ദൂരെയൊന്നും പോകേണ്ടി വരും. ഒരു മൈലിനകത്ത് തന്നെ തീർച്ചയായിട്ടും ഒരു നല്ല പാർക്ക് നിങ്ങൾ എവിടെ താമസിച്ചാലും യു കെയിൽ ലഭിക്കും. ഇനി പാർക്കിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. ഈ പാർക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സ്ഥലം എന്നാണല്ലേ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി അധികം സാധനങ്ങൾ ഈ പാർക്കിൽ ഇവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്, അതുകൊണ്ട് അതുപോലെ കൊറോണയുടെ റെസ്ട്രിക്ഷൻസും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ കുട്ടികളില്ലാത്തത്. സാധാരണ വൈകുന്നേരം ദിവസങ്ങളിൽ വളരെയധികം തിരക്കുള്ള ഒരു പാർക്കാണിത്. ഇനി കുട്ടികൾക്ക് മാത്രമല്ല, അതാ ഇതുപോലെ പച്ചപ്പരവതാനി വിരിച്ച് പോലുള്ള ഒത്തിരി മൈതാനങ്ങളുണ്ട്. ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കാറുള്ളതാണ്. ഇപ്പോൾ കൊറോണ കാരണം 6 പേരിൽ കൂടുതലായിട്ട് കൂടരുത് എന്ന റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ആ കളിയൊക്കെ നിർത്തി വച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസങ്ങൾ മുന്നേ വരെ ഇവിടെ കളിയൊക്കെ നടന്നിരുന്നു. ക്രിക്കറ്റ് മാത്രമല്ല, ടെന്നീസിന് താല്പര്യമുള്ളവർക്ക് ടെന്നീസ് കളിക്കാനുള്ള ടെന്നീസ് കോർട്ടുകൾ അവൈലബിൾ ആണ്. അതും ഫ്രീ ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. അതായത് ഇവിടെ എഴുതി വച്ചിരിക്കുന്ന ബോർഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണാം, ഫ്രീ ആയിട്ട് ഏതൊരു ഏജിലുള്ള ആളുകൾക്കും ടെന്നീസ് വന്ന് കളിക്കാനായിട്ടുള്ള സമയം അവിടെ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലുള്ള ടെന്നീസ് മാത്രമല്ല, ടേബിൾ ടെന്നീസ് കളിക്കാൻ താല്പര്യമുള്ളവർക്കുള്ള എക്യുപ്മെൻറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഒരു കളിയിലും താല്പര്യമില്ല, ചുമ്മാ പ്രകൃതി ഭംഗി കാണാൻ വന്നെങ്കിൽ നല്ല പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിച്ച് മനസ്സ് കുളിർമയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട് സാധിക്കും. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പാർക്കുകളാണ് ഇവിടെ യു കെയിൽ എല്ലാ ഭാഗങ്ങളിലും തന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി പ്രകൃതിയുടെ ഭംഗി അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ ഇത് മാത്രമല്ല കേട്ടോ, പാഴ്മരമായി പോയിട്ടുള്ള ഒരു വൃക്ഷത്തിൽ ഒരു ശില്പം കൊത്തിവെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി അവർ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വന്ന് വെറുതെ ഒന്ന് ഇരുന്നാലോ അല്ലെങ്കിൽ വെറുതെ നടന്നാൽ തന്നെ നമ്മുടെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ നിന്ന് ഒരു റിലാക്സേഷൻ കിട്ടുന്നതായിട്ട് തോന്നാറുണ്ട്. നിങ്ങൾ എക്സസൈസിന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള എക്സസൈസ് എക്യുപ്മെൻറ്റ്സ് ഒരുപാട് അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഡോർ എക്യുപ്മെൻറ്റ്സ് ആണ്. എത്ര നേരം വേണമെങ്കിലും നമുക്കിതിൽ സ്പെൻഡ് ചെയ്യാം. പിന്നെ ഇപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഹാൻഡ് ഹൈജീൻ എല്ലാം കൃത്യമായിട്ട് പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി വായിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ യു കെയുടെ എല്ലാ ഭാഗങ്ങളിലും തന്നെ ഇതുപോലെ ഫ്രീ ആയിട്ടുള്ള ലൈബ്രറികൾ അവൈലബിൾ ആണ്. നമുക്ക് ജസ്റ്റ് ഒരു അഡ്രസ് പ്രൂഫ് മാത്രം കൊടുത്താൽ മതി, ഫ്രീ ആയിട്ട് നമുക്കിവിടെ ജോയിൻ ചെയ്യാം. പിന്നെ ബുക്ക് എടുത്ത് റിട്ടേൺ ചെയ്യാൻ താമസം വന്നാൽ മാത്രം പെനാൽറ്റി അടയ്ക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. ഇവിടെയുള്ള ആളുകൾ ഒരുപാട് വായനാശീലമുള്ളവരാണ്. അവർ ബസ്സിലും ട്രെയിനിലും ഒക്കെ ആയിരുന്നു വായിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടിനടുത്ത് തന്നെ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കേൾക്കിയാൽ മതി, ഒരു ലൈബ്രറി തീർച്ചയായിട്ടും അവൈലബിൾ ആയിരിക്കും. ഇനി ഇത്തരം ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമൊന്നും അല്ല കേട്ടോ, പേ ചെയ്ത് നമുക്ക് പോകാൻ പറ്റുന്ന ഇതുപോലുള്ള ഫിറ്റ്നസ് സെൻ്ററുകൾ, ലെഷർ സെൻ്ററുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 20 pounds per month ആണ് കൊടുക്കേണ്ടത് ഈ എല്ലാ സർവീസുകളും അവൈലബിൾ ചെയ്യാൻ. ഇനി അതെല്ലാം അതിൽ നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം നമുക്ക് ഏതാണ് ആവശ്യമായിട്ടുള്ളതെന്നുള്ളത്. ഇപ്പോൾ ഒരു മെമ്പർഷിപ്പിന് 7 suits ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതിന് മാത്രം പേ ചെയ്താൽ മതി. അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഇതാ കണ്ടില്ലേ, സ്വിമ്മിംഗ് പൂൾ, ഫിറ്റ്നസ് സ്യൂട്ട്, സ്പോർട്സ് ഹോള്, ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ് എന്ന് വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ ഗെയിംസും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ താല്പര്യം അനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള ലെഷർ സെൻ്ററുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. വീടിനടുത്തുള്ള എൻ്റർടൈൻമെൻറ്റ് ഓപ്ഷൻസ് മാത്രമല്ല, നമുക്ക് ഹോളിഡേയ്സ് ഒക്കെ പോകണ്ടേ. ഇവിടെ ഒരു ഹോളിഡേ കൾച്ചർ വളരെ വലുതാണ്. കാരണം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ മിക്കവാറും ഹോളിഡേയ്സ് ഒക്കെ പോകുന്നവരും പല രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യുന്നവരുമാണ്. നമ്മുടെ രാജ്യത്തുമൊക്കെ അവർ വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കും അങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യം തോന്നും. തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ട് തന്നെ യു കെക്കകത്ത് തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് ഹോളിഡേയ്സ് പോകാം. ഇനി മറ്റു കൺട്രീസിലും പോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഇനി പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഹിൽ സൈഡ് ഏരിയകളായ സ്കോട്ട്ലൻഡ്, വെയിൽസ് പോലെ വളരെ ഭംഗിയുള്ള ഭൂപ്രദേശങ്ങളുണ്ട്. ഇവിടെ ഒത്തിരി വിസിറ്റിംഗ് പ്ലേസുകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫാമിലീസൊക്കെ കൂടി ട്രിപ്പുകൾ പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ പോകാൻ സാധിക്കും. ഒത്തിരി ചിലവുകളൊന്നും അതിനുവേണ്ടി വരില്ല.
നമ്മുടെ ബിസി ലൈഫിൽ നിന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കുമ്പോൾ വളരെ വലിയൊരു റിലാക്സേഷനുമായിരിക്കും അത്. ഇനി അതല്ലെങ്കിലും സിറ്റി ലൈഫ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലണ്ടൻ പോലെയുള്ള വലിയ സിറ്റികളുണ്ട്, അതിൻ്റെ പിക്ചേഴ്സ് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അത്തരം പിക്ചേഴ്സ് ഒന്നും ഇപ്പോൾ നിലവിലില്ല. ഇനി പോയി എടുക്കാമെന്ന് വെച്ചാൽ പോലും ഇപ്പോഴത്തെ കൊറോണയും റെസ്ട്രിക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ കാരവൻസ് ബുക്ക് ചെയ്യാം. ഒന്നോ രണ്ടോ ഫാമിലിയൊക്കെ കൂടി ബുക്ക് ചെയ്താൽ വലിയ ചാർജൊന്നും ആകില്ല. അല്ലെങ്കിൽ ഹോട്ടൽസ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫാം ഹൗസുകൾ ബുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ചധികം ഫാമിലി ഒരുമിച്ച് താമസിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഹോളിഡേയ്സ് പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അഡ്വഞ്ചേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ള പാർക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. മരങ്ങളെ ഒന്നും ഒരുപാട് വെട്ടിയും ദ്രോഹിക്കുകയോ ഒന്നും ചെയ്യാതെ അതിനിടയിലൂടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു ഓപ്ഷൻ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതല്ലാതെ പാരാഗ്ലൈഡിങ്ങും അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള അഡ്വഞ്ചർ എക്സ്പെരിമെൻ്റ് നടത്താൻ തയ്യാറായിട്ടുള്ളവർക്കും പറ്റിയ രീതിയിലുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കും അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. ഇതുപോലുള്ള ഹിൽ സൈഡുകൾ എൻജോയ് ചെയ്യുന്ന ഒരാളല്ല നിങ്ങൾക്ക് ബീച്ചസിനോടാണ് താല്പര്യമെങ്കിൽ ഒരുപാട് പ്രകൃതി മനോഹരികളായ ഒരുപാട് ബീച്ചുകളുള്ള ഒരു രാജ്യമാണ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. പല രീതിയിലുള്ള ബീച്ചുകൾ നമുക്കിവിടെ കാണാം. നമുക്ക് ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും ഇങ്ങനെയുള്ള ബീച്ചുകൾ. കുട്ടികളൊക്കെ ആയിപ്പോയി സാൻഡിൽ കളിക്കാനും ഒരുപാട് പേര് അതിനുവേണ്ടി തന്നെ ഒരുങ്ങി വരുന്നവരെയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള എന്റർടൈൻമെന്റ് ഓപ്ഷൻസ് ഒരുപാടുള്ള ഒരു രാജ്യമാണ് യു കെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന് ബോറടിച്ചിരിക്കേണ്ടതായിട്ട് വരുക. ഇനി അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഇന്ത്യൻസ് ഒരുപാടുള്ള ഒരു രാജ്യമാണ് യു കെ. ഗൾഫ് കൺട്രീസിനെ പറയുന്ന പോലെ തന്നെ യു കെയിലും ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട്, നമ്മുടെ മലയാളികൾ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ്സ് വളരെ ഈസിലി അവൈലബിൾ ആണ്. മറ്റ് പല യൂറോപ്യൻ കൺട്രീസിലും താമസിക്കുന്നവർ അല്ലെങ്കിൽ ഓസ്ട്രേലിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ റെസ്റ്റോറൻറ്റ്സ് കുറച്ച് അവൈലബിലിറ്റി കുറവാണെന്നുള്ളത്. പക്ഷെ എന്നാൽ യു കെ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ്സ് തോന്നിയിട്ടില്ല. ഏരിയാസിനെ കുറച്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ലോക്കൽസ് മാത്രം താമസിക്കുന്ന ഏരിയകളിൽ കാണില്ല. പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി നമ്മുടെ റെസ്റ്റോറൻസ് ഒത്തിരി അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഫിലിംസ് റിലീസ് ചെയ്യുന്ന തിയേറ്റേഴ്സ് പലതും ഇവിടെ അവൈലബിൾ. നമ്മുടെ മലയാളം ഫിലിംസും അതുപോലെ തന്നെ ഹിന്ദി മൂവീസും തീർച്ചയായിട്ടും റിലീസ് ചെയ്യുന്ന തിയേറ്റേഴ്സ് പല ഏരിയാസിലും ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ ഒത്തിരി മിസ് ചെയ്യേണ്ടതായിട്ടൊന്നും വരില്ല. തീർത്തും എന്റർടൈൻമെന്റ് ഓപ്ഷൻസ് ഒരുപാടുള്ള ഒരു കൺട്രിയാണ് യു കെ. അതുപോലെ നമുക്കും നമ്മുടെ ഫാമിലി അത് കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഹെൽത്തി ആയിട്ടും എന്റർടൈനിങ് ആയിട്ടും നമ്മുടെ ലെഷർ ടൈം സ്പെൻഡ് ചെയ്യാൻ തീർച്ചയായിട്ടും ഇവിടെ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ എത്തിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.